ഞങ്ങൾ ഇന്നുള്ളത് പുൽപ്പള്ളി ടൗണിലാണ്. കുറച്ച് ഗ്യാപ്പിന് ശേഷമുള്ള യാത്രയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉണ്ട് കേട്ടോ. പുൽപ്പള്ളി ടൗണിലെത്തി. ടൗണിൽ നമ്മൾ ബത്തേരിയിൽ അന്ന് നമ്മൾ കണ്ടതുപോലെ സൈഡിൽ കൂടെയൊക്കെ പൂച്ചെടികളൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ ബത്തേരി പോലെ തന്നെ ആയി വരുവാനായിട്ടായിരിക്കും. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാം സെറ്റപ്പ് ആവട്ടെ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഒരു പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നും ഇല്ലായിരുന്നു. പുൽപ്പള്ളി എത്തിയപ്പോൾ ഞങ്ങളിങ്ങനെ ചിന്തിച്ചു, അങ്ങനെ ഒരു സ്ഥലം കണ്ടുപിടിച്ചു. അപ്പോൾ നമ്മൾ മുള്ളംകൊല്ലി എന്ന് പറഞ്ഞ സ്ഥലം എല്ലാവർക്കും സുപരിചിതമായിരിക്കും. നരൻ എന്ന് പറഞ്ഞൊരു ഫിലിമിൽ ഇവിടെ പ്രശസ്തി നേടിയൊരു സ്ഥലമാണ് മുള്ളംകൊല്ലി. അപ്പോൾ മുള്ളംകൊല്ലി ടൗണിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. നമ്മൾ ആ ഒരു പുഴയുടെ തീരത്താണ് പോകുന്നത്. കബിനി നദിയുടെ തീരത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ വഞ്ചിയിൽ യാത്ര ചെയ്യാനുള്ളൊരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയില്ല. ഏതായാലും പോയി നോക്കാം. അവിടെ ഒരു പ്രതീക്ഷ ഉള്ളതെന്ന് പറഞ്ഞാൽ അവിടെ പാലം ഇല്ലാത്തതുകൊണ്ട് വഞ്ചിയിലൂടെയാണ് യാത്രാ സൗകര്യമുള്ളത്. അപ്പോൾ അത് ഏതായാലും നിർത്തിവെക്കാൻ സാധ്യതയില്ല. ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. ഹായ്, ഹലോ. അപ്പം രണ്ടാഴ്ചയായിട്ട് വീഡിയോ ഒന്നിട്ടില്ല. രണ്ടല്ലേ, ഒരു മാസമായി. അതായത് ക്രിസ്മസ് ആയിരുന്നു, അതിനുശേഷം ന്യൂ ഇയർ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന്റെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ബിസിയായി. എവിടെയും ട്രിപ്പ് പോകാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ പനി പിടിച്ചു, കിടപ്പായി പോയി. അങ്ങനെ എഴുത്തുകാരിയുടെ ഒരു പാട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ പാട്ട് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് താങ്ക്സ് കേട്ടോ. തീർച്ചയായിട്ടും അവരോട് നന്ദി പറയുന്നു. വ്യൂസ് ആയി നമ്മുടെ ചാനലിൽ അത്ര ആൾക്കാരോട് ഒരുപാട് നന്ദി. നമ്മൾ ആദ്യത്തെ ഒരു പരീക്ഷണമായിരുന്നു. അതെ, അപ്പം എല്ലാവർക്കും ഒത്തിരി താങ്ക്സ്. അപ്പൊ അതിന്റെ ഒക്കെ പുറകിലായിരുന്നുകൊണ്ട് നമുക്ക് വ്ളോഗ്സും അങ്ങനെ ട്രാവലിംഗ് ഒന്നും നടക്കാൻ പറ്റിയില്ല. അപ്പൊ ആ ഒരു ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ ഇപ്പൊ വന്നിരിക്കുന്ന പുൽപ്പള്ളി പെരിക്കല്ലൂർ എന്ന് പറഞ്ഞ പെരിക്കല്ലൂർ കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ പുഴയുടെ അപ്പുറത്തെ സൈഡില് കർണാടക, ഇപ്പുറത്തെ സൈഡിൽ കേരളം. അങ്ങനെയാണ് ഇതിന്റെ ഒരു സ്ട്രക്ചർ കിടക്കുന്നത്. പുഴയുടെ അക്കരെ കർണാടകം. അപ്പൊ കർണാടകത്തിലേക്ക് തോണി സർവീസ് ഉണ്ട് ഇവിടുന്ന്. ഇവിടെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് അങ്ങോട്ട് കടന്നു പോകാനും തിരിച്ചു വരാനും ഒക്കെ ആയിട്ട്, അതായത് ഒത്തിരി തൊഴിലാളികളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാറുണ്ട് ജോലിക്കൊക്കെ, പണിക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ വരുന്നവർക്കൊക്കെ കടന്നു പോകാനൊക്കെയുള്ള ഒരു കടവാണ്. ഇപ്പോൾ ഇങ്ങനെ ടൂറിസ്റ്റ് ആയിട്ട് വരുന്നവർക്ക് അവർ തോണി സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ചുമ്മാ ഇറങ്ങിയതാണ്. ചേട്ടായി പറഞ്ഞു തന്ന സ്ഥലമാണ്. ഇന്നിപ്പോൾ എവിടെ പോകുന്നു ആലോചിച്ച് ചേച്ചിനെയൊക്കെ ഡ്രോപ്പ് ചെയ്യാൻ വന്നായിരുന്നു. അപ്പം എവിടെ പോകുന്നൊക്കെ ആലോചിച്ചപ്പോൾ ചേട്ടായി പറഞ്ഞ സ്ഥലമാണ്. അപ്പൊ തോണിയിൽ കയറാമെന്നൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾ ചാടി ഓടി. ആയതുകൊണ്ട് അങ്ങനെ എന്തെന്നറിയില്ല, പോയി നോക്കട്ടെ. അതൊന്ന് തോണിയാണ്. എല്ലാരും വളരെ സിമ്പിൾ ആയിട്ട് പോയിട്ട് തിരിച്ചു വരുന്ന കാണുന്നുണ്ട്. സിമ്പിൾ ആയിട്ടാ പോകുന്നത്. അതായത് കൊട്ടവഞ്ചിയിലൊക്കെ ചെറിയ കുട്ടികളൊക്കെ വളരെ സിമ്പിൾ ആയിട്ടാ പോയിട്ട് വരുന്നത്. പോയി നോക്കട്ടെ എന്തായാലും. അപ്പൊ ഏതായാലും ഞങ്ങൾ ആ ഒരു യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങാണ്. അപ്പോൾ കാണാം, തോണിയിൽ കയറിയിട്ട് കാണാം. ഓക്കെ, പറ്റുവാണെങ്കിൽ തോണി ഒന്ന് തുഴയണം. ആഗ്രഹമുണ്ട്, നടക്കുമെന്നറിയില്ല, നോക്കട്ടെ. ഒരുപാട് പേര് ചോദിച്ചിരുന്നു വീഡിയോസ് ഒന്നും ചെയ്യാത്തെന്താണെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. അതെ, ഞങ്ങള് ഇനിയും യാത്രകൾ ഞങ്ങൾ നിർത്തൂല. പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് ഞങ്ങളൊക്കെ നിന്ന് ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ ആയല്ലേ. അപ്പൊ നമുക്ക് ഒത്തിരി എന്താ പറയാ, വീട്ടിലത്തെ കുറെ കാര്യങ്ങളും ആഘോഷങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ വീട്ടുകാരുടെ കൂടെ ഇരിക്കണല്ലോ. അപ്പൊ അങ്ങനെ ഞങ്ങളത് വീട്ടിലേക്ക് അങ്ങ് ഒതുക്കി. അപ്പൊ ഞങ്ങൾ വീണ്ടും ഇറങ്ങുകയാണ്. ഇനി എല്ലാ ആഴ്ചയിലും ഇറങ്ങണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പോവാൻ സമയമായി. അവിടെ തോണിക്കാരൻ റെഡിയാണ്. അപ്പോൾ പോട്ടെ. ബേക്കുണ്ടല്ലേ, സെറ്റാണ്. ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇവിടുന്ന് സാധാരണക്കാർക്ക് നമുക്ക് ഈ കടവിൽ നിന്ന് കയറി അപ്പുറത്തെ കടവിലോട്ട് എത്താൻ വേണ്ടിയിട്ട് തോണി പിടിക്കാൻ ജനറലായിട്ട് നമ്മൾ എല്ലാവരും കയറ്റി പോകുന്ന തോണി അതിന് ഒരാൾക്ക് 10 രൂപയാണ് ചാർജ്. അവിടെ പോയി തിരിച്ചും കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് 10 രൂപ കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ വേറെ സർവീസ് ഉണ്ട്. തോണി കയറി ഏകദേശം 1 കിലോമീറ്ററോളം ചുറ്റി തിരിച്ചു വരാം. അതിന് നമുക്ക് തോണി വിളിച്ച് പോകുന്നതിന് 200 രൂപയാണ്.
അപ്പോൾ ഞങ്ങളേതായാലും വന്നാലേ എന്തെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങി എല്ലായിടത്തും ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ 200 രൂപ കൊടുത്തിട്ട് വേറെ തോണി വിളിച്ചേക്കുവാണ്. അപ്പോൾ ഞങ്ങളേതായാലും അങ്ങോട്ട് നോക്കി പോവാട്ടോ. ബാക്കി നമുക്ക് കാഴ്ച അവിടെ. പെരിക്കല്ലൂർ കടവാണിത്. ഇവിടെ നിന്നാണ് യാത്രക്കാരെ കൊണ്ട് തോണി പോകുന്നത്. ഈ തോണിയിൽ പോകുന്നതിനാണ് 10 രൂപ. ഇത് നമുക്ക് അങ്ങോട്ട് പോവാം. അതുപോലെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടും വരുന്നുണ്ട്. ഇനി ഇവിടെ ഒരു തോണി ഒറ്റയ്ക്ക് നിൽപ്പുണ്ട്. ഈ തോണിയിലാണ് ഞങ്ങൾ കയറാൻ പോകുന്നത്. ചേട്ടൻ്റെ പേരെന്നാ? സത്യൻ. ചേട്ടൻ എത്ര വർഷം ഇവിടെ? 10 വർഷം. ഓക്കെ, അടിപൊളി. നല്ല അടിപൊളി. അപ്പൊ ഞങ്ങൾ കേറി തോണിയൊക്കെ നന്നായിട്ട് ആടി. തുഴഞ്ഞോ. എങ്ങോട്ടെങ്കിലും തുഴഞ്ഞോ? അതെ, മുന്നോട്ട് പോകുന്ന അങ്ങോട്ട് തുഴയരുത്, മനുഷ്യ തിരിച്ചു തുഴയേ. ഇങ്ങോട്ട് തുഴയാൻ. അടിപൊളി. അങ്ങോട്ടല്ലെന്ന് ഇങ്ങോട്ട് തുഴയാൻ. ആ, അങ്ങനെ തുഴയേ. ഇതിപ്പോ തോണി ഇവിടെ നിക്കത്തേ ഉള്ളൂ, പരിപാടി നടക്കൂല കേട്ടോ. ചേട്ടൻ തുഴയണ്ട, ഇത് തോണി ഇതാ ഇളകുന്നു. ഇപ്പൊ ഞങ്ങളുള്ളത് പെരിക്കല്ലൂരാണ്. പെരിക്കല്ലൂര് തോണി സർവീസ്, ബോട്ട് സർവീസ് അല്ല, തോണി സർവീസ്. ഇപ്പൊ ഞങ്ങളുടെ കൂടെ ഉള്ളത് നമ്മുടെ ജിസ ചേച്ചി, ബാബുച്ചേട്ടായി, അവരുടെ 2 പിള്ളേര്. അതെ, ഞങ്ങളുടെ വയനാട് ടീമാണ്. ചേട്ടന്റെ പേര് സത്യൻ. തോണി തുഴയുന്നു, മാസ്ക് ഒക്കെ ഇട്ട് തോണി തുഴയുന്നു. ചേട്ടൻ 10 വർഷമായിന്നാ പറഞ്ഞേ. അതെ. ആ, ഇവിടെ ഒരു ടീംസ് ഇതാ ചൂണ്ടലിടുന്നു. എന്താ കിട്ടിയോ? അതെ, ഞങ്ങൾ തിരുവമ്പാടി, കോഴിക്കോട്. എത്ര നേരമായി നിൽക്കുന്നു? രാവിലെയോ? അടിപൊളി. പോസ്റ്റാല്ലേ? അതെ, എല്ലാരും ഇവിടെ ചൂണ്ടയിടലുകാരാണ് കേട്ടോ. സൈഡിൽ കൂടെ കിട്ടിയോ? പോസ്റ്റ്. എല്ലാരും ഭയങ്കര വൈബാണല്ലോ. ആണോ? പോയി. ഇവിടെ എന്താ കൂടുതൽ കിട്ടുക? കട്ടിലൊക്കെ ഉണ്ടല്ലേ? പൊളി, അടിപൊളി. ഇവിടെ ശരിക്കേ രാവിലെ വരണം, അല്ലെ വൈകുന്നേരം. ഈ 2 ഘട്ടം നേരത്തെ വന്നാൽ ഇതാ കുഴപ്പം, വെയില്. ഇവിടെയൊക്കെ കൊട്ടത്തോണി ഉണ്ട് കേട്ടോ. നമുക്ക് കിട്ടിയില്ല കേട്ടോ. നമ്മൾ വലിയ തോണിയാ കേട്ടോ കിട്ടിയത്. നമുക്ക് കൊട്ടത്തോണി കിട്ടിയില്ല. കൊട്ടത്തോണി ആയിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായനെ. എന്റെ സിനിമയിലൊക്കെ കാണുന്ന പോലെ കറങ്ങി പോയിട്ട് അവിടെ നിന്ന് വട്ടം കറങ്ങത്തേ ഉണ്ടാവുള്ളൂ കൊട്ടത്തോണിയൊക്കെ ആണെങ്കിൽ. ഉണ്ടോ? അതാ ഇവിടെ കണ്ടോ ചൂണ്ടയുടെ വള്ളി, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ചൂണ്ട വള്ളി സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ അപ്പുറം കർണാടക, ഇങ്ങേ സൈഡ് വയനാട് ജില്ല, കേരളം. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെയുള്ള പിന്നെ കൃഷിക്കാര് ഇവിടെ വയനാട്ടിലല്ല കൂടുതൽ, ഇവിടെ തൊഴിലാളികൾ കൂടുതൽ നമ്മുടെ ഈ മാസ്ക് അധികം. അപ്പൊ കാണാലോ. അപ്പോൾ ജനങ്ങള് പിന്നെ പണി ആശ്രയിക്കുന്നത് നമ്മുടെ വയനാട് ജില്ലയിൽ ബന്ധപ്പെട്ടാണ്. പണിക്കാര് കർണാടകത്തിലുള്ള കുറെ ജീവനക്കാര്. അപ്പൊ രാവിലെ അവരെ കടത്തി വിടും, വൈകുന്നേരം അവരെ തിരിച്ചു കിടക്കുന്നു. അതാണ് ശരിക്കും ഇവിടുത്തെ സർവീസ്. പിന്നെ ഇവിടെ സർവീസ് എന്ന് പറഞ്ഞാൽ മദ്യം വില കുറച്ച് പോകുമല്ലോ അവിടെ. അപ്പൊ അത് കിട്ടാൻ വേണ്ടിട്ട് ആൾക്കാർ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകും. അതെ അല്ലേ? മദ്യത്തിന് വില കുറവുണ്ട് കുറച്ച്. അതെ അല്ലേ? ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള പരിപാടികൾ. പിന്നീട് ഇത് ടൂറിസ്റ്റുകൾ വരുന്നവർക്ക് വേണ്ടിട്ട് വരുന്നത് വെച്ചാല് നമ്മളിപ്പോ ഇതുപോലെ അടിയിലൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി വരുന്നവരുണ്ട്. അങ്ങനെ അവരൊന്ന് കറക്കി ഇങ്ങനെ കൊണ്ടുവിടും. അതെ അല്ലേ? ഏകദേശം 1 കിലോമീറ്ററോളം നമ്മളിപ്പോ യാത്ര ചെയ്യും. അങ്ങനെ ഒന്ന് കറക്കി അങ്ങ് കൊണ്ടുപോകും. അതെ അല്ലേ? അപൂർവ്വം വരുള്ളൂ. ഇപ്പോ ഇതിന്റെ ഈ കൊട്ടവഞ്ചി കിടക്കുന്ന ഭാഗം കേരളവും
ഇപ്പുറത്തെ ഭാഗം ഈ കൊട്ടവഞ്ചി കിടക്കുന്ന ഭാഗം കർണാടകമാണ്. ഇവിടെയൊക്കെ കുറവാ. കുറച്ച് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ കുറവ്. ഏത് അപ്പുറത്തോട്ടോ? കുറച്ച് അങ്ങോട്ട്. ഇവിടെ ഈ തുരുത്തിന് പാലും ഇങ്ങോട്ട് വെള്ളം കുറവാ. ഇങ്ങോട്ട് നല്ല വെള്ളം. ഉണ്ടോ പിള്ളേര് കളിക്കുന്ന നോക്കി കൊട്ടവഞ്ചിട്ട്. ജീവിതത്തിൽ ആദ്യമായിട്ട് തോണി തുഴയാൻ പോവാണ്. അറിയാൻ പാടില്ല കേട്ടോ സത്യമായിട്ടും. അത് പറയണ്ട. നമ്മള് വണ്ടിയുടെ സ്റ്റിയറിംഗ് പോകുന്ന പോലെ തന്നെ അങ്ങോട്ട് അപ്പൊ ഇപ്പറ പിടിക്കുക മാത്രമല്ല അങ്ങോട്ട്. അങ്ങനെ ഈ ഭയങ്കര എക്സ്പീരിയൻസ് ആട്ടോ. പൊളി. സൈഡ് വഴി പോവാ. നീ എന്തിനാ പേടിക്കണേ? നമുക്ക് അങ്ങോട്ട് ചേർക്കുമല്ലേ വേണ്ടേ? ഇവിടെ തൊഴിയുമ്പോ അങ്ങോട്ട് ഏതെങ്കിലും പൊട്ടല്ലേ എവിടെ പോയാലും കരക്ക് കയറാനൊന്നും പോലും. അത്രയാണ്. അതാണ് നമ്മുടെ കോൺഫിഡൻസ്. ചേട്ടന്റെ കോൺഫിഡൻസ് ആണ് നമ്മുടെ പവർ. ഇനി അവിടെ കരക്ക് പോയാലും ഒന്നും സംഭവിക്കാൻ പറ്റില്ല. വെള്ളത്തിൽ പോയാൽ പറ്റും കേട്ടോ. വെള്ളത്തിൽ പോകാണ്ട് ചേട്ടൻ നോക്കിക്കോളൂ. ഈ തോണി വെള്ളത്തിൽ പോയി നമ്മൾ എടുത്ത് ചാടണം. ആത്മഹത്യ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്ത് മരിക്കുള്ളൂ. അതെ അല്ലേ? അങ്ങനെ തീരുമാനിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയാൻ. അതെ അത്രേ ഉള്ളൂ. ഇത് അടിപൊളിയാണ് കേട്ടോ. കൊള്ളാം. പൊളി. വഞ്ചിക്കാരൻ ഇങ്ങോട്ട് പോയി അപ്പൊ കരയിലോട്ട്. ഇത് കൊറേ പഠിക്കാനുണ്ട് കേട്ടോ. സിമ്പിൾ അല്ല. ഇങ്ങോട്ട് അടുപ്പിക്കുക. വെള്ളം ഇങ്ങോട്ട് അടുപ്പിക്കുക. അപ്പൊ അത്ര അടുപ്പുന്നുണ്ടോ? പൊളി. ഇത് നമുക്ക് ലൈസൻസ് വേണം കേട്ടോ. അത് ഇങ്ങോട്ട് പോകുമ്പോ ഇപ്പോഴും അതുപോലെ പിടിക്കുക. പിന്നെ നേരെ പോണ സമയത്ത് മുമ്പോട്ട് കഴിയുക. അത് പഠിക്കാനുണ്ട് കേട്ടോ. സുഹൃത്തുക്കളെ ഇത് പഠിക്കാനുണ്ട്. 8 ലക്ഷമൊന്നല്ല. ഇത് ഇറുവൊക്കെ എഴുതണം. എന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ വരിക. കോണ്ടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഭയങ്കര വൈബാണ് കേട്ടോ. ഒന്നും പറയാനില്ല. ആദ്യം വെയിലടിക്കാതെ പോവാൻ നമുക്ക്. പൊളി. ഇതൊരു രക്ഷയില്ല. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കായല് മാറിപ്പോയെന്നുള്ളൂ കേട്ടോ. അഷ്ടമുടി കായലില് അന്ന നടത്തോണിയില് ചിന്ന കിളി ചിങ്കാര കിളി ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമാണോ ഇഷ്ടമാണോ. അടിപൊളി സംഭവം പഠിച്ചു കേട്ടോ. വണ്ടി വിടുന്ന തന്നെ ഫ്രണ്ട് നോക്കി വിടുന്നു. അതെ സംഭവം പഠിച്ചിട്ടോ. ഈ വലിയ തോണിയാ. ഇത് വേറെ ആരും തുഴയുന്നില്ല. ഞാൻ തുഴയുന്നോണ്ട് മാത്രം പോണതാ. ഇടത്തോട്ട് വാരി പിടിക്കാന്ന് പറഞ്ഞാൽ വലത്തേക്ക് തോണി പോണം. വലത്തേക്ക് വാരി പിടിക്കാന്ന് പറഞ്ഞാൽ ഇടത്തേക്ക് തോണി പോകും. ഇതാണ് അതിന്റെ സിസ്റ്റം. അതെ അല്ലേ? ട്രാക്ടർ വിടുന്ന പോലെ. അതെ അതാണ്. ചേട്ടന്റെ വീട് ഇവിടെ തന്നെ? അതാണ് എന്റെ ഇവിടെ. ആ കാണുന്നത് അല്ല കുറച്ച് ഇവിടുന്ന് അവിടെ ഒരു പൊളിഞ്ഞൊരു ക്ലബ്ബ് പോലത്തെ ഒരു സൈഡ്. പേടിച്ചിരിക്കണോ? കൊട്ടത്തോണിയിൽ എത്ര സിമ്പിൾ ആയിട്ട് അവര് പോകുന്നത്. ഒരു 50 കിലോമീറ്റർ സ്പീഡിലാണ് കൊട്ടത്തോണി പോണ കണ്ടോ. ഇത് കർണാടക രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ. നമ്മുടെ തോണി കേരള രജിസ്ട്രേഷൻ, കൊട്ടത്തോണി കർണാടക രജിസ്ട്രേഷൻ ആണ്. നമ്മള് കറക്കുവാണെങ്കിൽ അവിടെ കിടന്ന് കറങ്ങുള്ളൂ. ഒരു തോണിക്കാരൻ ഇരുന്ന് ഭയങ്കര തുഴയിലാണ്. ചിന്ന കിളി ചിങ്കാര കിളി ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമാണോ ഇഷ്ടമാണോ. ഓ ഉള്ളങ്ങൾ ഓടി വരും നേരം. എൻ്റെ അമ്മോ
സംഭവം ഭയങ്കര സിമ്പിൾ ആണ്, ബട്ട് പവർഫുൾ. നല്ല ഐഡിയ വേണം, ശ്രദ്ധ മാറി കഴിഞ്ഞാൽ പണി കിട്ടും. അതെ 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 ചേട്ടനെ കൊടുക്കും. പക്ഷെ ഞാൻ സംഭവം പഠിച്ചു കേട്ടോ. ആകെ കൈമാറിയിരിക്കുന്നു. അതെ, നമുക്കിപ്പോ കടവിലോട്ട് ചേർക്കണം. അപ്പൊ ഞാൻ ചേർക്കാൻ പോയി കഴിഞ്ഞാൽ കടവിൽ കയറൽ നടക്കൂല. അതുകൊണ്ട് ഞാന് ഒന്ന് കർണാടക കാലുകുത്തിട്ട് പോ. ഒന്ന് കർണാടകത്തിൽ കാലുകുത്തി പോ. യെസ്, അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. തോണി തുഴഞ്ഞു. ഈ സ്ഥലത്ത് ഇതുവരെ അങ്ങനെ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ അപകടങ്ങളുള്ള സ്ഥലമൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ തോണി കയറാം, കൊട്ടത്തോണിയിൽ കയറാം. തോണി കയറിയാൽ നമുക്ക് ഇതുപോലെ സത്യൻ ചേട്ടനെ പോലുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. അതിനൊന്നും ഒരു പ്രശ്നമില്ല. അതാ ഞാൻ കൈമാറി. ഇപ്പം ചേട്ടായിയാണ് തോണി തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ കർണാടകയിലൊന്ന് കാലുകുത്തണമെന്നുണ്ട്. അപ്പോൾ ഈ പുറകിൽ കാണുന്നതാണ് കടവ് കേട്ടോ. ഇവിടെ സൈഡാക്കണം. ഇവിടെ സൈഡാക്കേണ്ടതായതുകൊണ്ട് ഞാൻ ചിലപ്പം സൈഡാക്കിയാൽ ചിലപ്പം മൊത്തം സംഭവം പരിപാടി മൊത്തം പാളും. അതുകൊണ്ട് നമ്മൾ കൈമാറി. ഇവിടെ നമുക്ക് എത്ര മീറ്റർ താഴ്ചയുണ്ട് ചേട്ടൻ? ഇവിടെ 10-20 മീറ്റർ. 20 മീറ്റർ താഴ്ചയുണ്ട് ഇവിടെ ഈ പുഴയിൽ. അപ്പം അതിന്റെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഏരിയ ആണ്. പക്ഷെ ഇതുവരെ ഇവിടെ അപകടങ്ങളൊന്നും വരില്ല. അതാണ് ഇവിടെ ഒരു പോസിറ്റീവായിട്ട് നമ്മൾ കാണുന്നത്. അപ്പം ഈ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാം. അടിപൊളിയാണ്. ഇതിന്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. നല്ല കാറ്റും. വെയിലൊക്കെ പോയി. ഞങ്ങൾ വന്നപ്പോൾ ഇച്ചിരി നല്ല വെയിലുണ്ടായിരുന്നു. വെയിലൊക്കെ പോയി. അടിപൊളിയായി. നമ്മുടെ ചെമ്മീനിലെ സത്യനെ പോലെ ഉള്ള നമ്മുടെ സത്യചേട്ടൻ ഇതാ തുഴഞ്ഞ് സംഭവം അടുപ്പിക്കുകയാണ്. ഇറങ്ങണ്ട. എന്നാ ഇറങ്ങണ്ട. ഇവിടെ നിറച്ച ആൾക്കാരാ. നമുക്കെന്നാ ഇവിടെ ഇറങ്ങുന്ന സ്ഥലത്ത് വേറെ തോണിയുണ്ട്. ഞങ്ങൾ ഈ തോണിയോടൊന്ന് അടുപ്പിച്ച് പുള്ളി ഞങ്ങൾ ഇടങ്ങണ്ടാന്ന് തീരുമാനിച്ചു. ഇവിടുത്തെ സാഹചര്യങ്ങൾ വളരെ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇറങ്ങാതെ തിരിച്ചു പോവുകയാണ്. വേറൊന്നുമല്ല. ഉണ്ടോ? അതാ, അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. മനസ്സിലായില്ലേ? വൈബാക്കേണ്ടവർക്കും വരാം. അതാണ് വൈബ്. മനസ്സിലായി. പണം പോട്ടെ, പവർ വരട്ടെ. നമ്മള് ചില സാങ്കേതിക കാരണങ്ങളാൽ ഞങ്ങൾ കടവിലേക്ക് കയറാണ്ട് തിരിച്ചു പോവുകയാണ്. എന്തായാലും പൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര കമ്പനിയാണ്. അങ്ങനെ അതെ, അവിടെ മൊത്തം പച്ചയാണല്ലോ. അതോ ലോ കണ്ടുപിടിച്ചു. ലോ പച്ച കാണുന്നതാണ് കേട്ടോ. BAR. അപ്പോ അതിന്റെ ഇവിടെ വിലക്കുറവാന്നാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ആൾക്കാര് നമ്മുടെ കേരളത്തിൽ നിന്ന് തോണി കയറി അവിടെ ചെന്ന് നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ട് തോണി കയറി തിരിച്ചു പോരുന്ന രംഗമാണ് ഇവിടെ കൂടുതലും കാണാനുള്ളത്. അതിന്റെ ഒരു പ്രാസം എന്ന് പറഞ്ഞാൽ വള്ളത്തിൽ കയറി വള്ളം തുഴഞ്ഞ് വെള്ളം അടിച്ച് വള്ളത്തിൽ കയറി വെള്ളത്തിലൂടെ തിരിച്ച് വീട്ടിൽ പോവാ എന്നാണ് ഇവിടുത്തെ ഒരു രീതി. അപ്പൊ ഇവിടുന്ന് കുറച്ച് ആൾക്കാർ, ഇവരെല്ലാരും അങ്ങനെ പോകുന്നൊന്നുമല്ല കേട്ടോ. കുറെ ആൾക്കാർ ജോലി കഴിഞ്ഞ് പോകുന്നവരുണ്ട്. അപ്പൊ ഞങ്ങളിതാ കരക്കെത്തി നമ്മുടെ സൈഡ് ചേർന്ന് ഇവിടെ തോണി അടുപ്പിച്ചു. യെസ്, അങ്ങനെയാണ് തോണി അടുപ്പിക്കുന്നത് കേട്ടോ. ഇറങ്ങ ചേട്ടാ. ദൈവം, ഇവരെ കൊണ്ടൊക്കെയാണല്ലോ തോണിയിൽ ഇത്ര നേരം യാത്ര ചെയ്തെന്നുള്ളതാണ്. നടപ്പെടുന്ന കാണിക്കാൻ ഞങ്ങൾക്ക് പേടിയാണല്ലോ. അതെ, അപ്പോൾ ഇതാണ് നമ്മുടെ സത്യൻ ചേട്ടൻ. ഇവിടെ പെരിക്കല്ലൂര് ഇങ്ങനെ ഒരു ബോട്ട്, അല്ല സോറി തോണി പെരിക്കല്ലൂർ വന്നിട്ട് ഇതുപോലെ തോണിയിൽ യാത്ര ചെയ്യണം എന്നുള്ളവർക്ക് ധൈര്യമായിട്ട്
സത്യൻ ചേട്ടനെ കോൺടാക്ട് ചെയ്യാം. സത്യൻ ചേട്ടന്റെ നമ്പർ 9048 9047 427 526. അടിപൊളി. അപ്പൊ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഈ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് യാത്ര ചെയ്യുന്നവർക്ക് കോൺടാക്ട് ചെയ്യാം. ധൈര്യമായിട്ട് ഇവിടെ വരാം. പെരിക്കല്ലൂർ കടവ് എന്നാണ് ഇതിന്റെ ശരിക്കുള്ള പേര്. അപ്പോൾ ഞങ്ങളുടെ തോണിയാത്രയെല്ലാം അവസാനിച്ചു. ഞങ്ങള് കാറിൽ കയറി തിരിച്ചു പോവാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ആൽഫു? അടിപൊളിയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നുടാ? ആ ചേച്ചി എല്ലാരും തീറ്റയുടെ തിരക്കിലാ. ബാബുചേട്ടാ പൊളി. അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാണ്. തിരിച്ചു പോവാന്ന് പറഞ്ഞാൽ ഒരു സ്ഥലം കൂടെ കവർ ചെയ്യണമെന്നുണ്ട്. പക്ഷെ സന്ധ്യയായി. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാല് ലേറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ ആന ഇറങ്ങുന്ന ഒരു ചെറിയ സ്വഭാവമുണ്ട്. അപ്പോൾ ആ ഒരു പ്രക്രിയ എന്ന് പറയുന്നത് നമുക്ക് ഡേഞ്ചറാണ്. അതുകൊണ്ട് നമ്മൾ അതിന് നിൽക്കുന്നില്ല. ഈ പറയുന്ന ചേറാടി അല്ലേ, ചേറാടി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടായിരുന്നു ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഒരു ശകലം സന്ധ്യയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഞങ്ങളത് ഡ്രോപ്പ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകും. ഞങ്ങൾ പോരുമ്പോൾ നല്ല അടിപൊളി ഒരു സ്ഥലം കണ്ടു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി അവിടെ നിർത്തി ചാടി ഇറങ്ങി. വണ്ടി ഇതാ പുറകിൽ കണ്ട ബാബുച്ചേട്ട സൈഡാക്കാണ് വണ്ടി. അവർ വരുമായിരിക്കും. അപ്പോൾ നിങ്ങൾ കാണിച്ചു തരാം. ശരിക്കും നമ്മൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ വിളഞ്ഞു കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് അറിയാണ്ട് നൊക്ലാച്ചി വരും അല്ലേ. അപ്പോൾ ഞങ്ങൾ എവിടെ കണ്ടാലും ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇറങ്ങും. അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കുറച്ച് നടക്കും. എവിടെ കണ്ടാലും ഞങ്ങൾ വിടത്തില്ല. ഞങ്ങൾ ഇറങ്ങി അവിടെയൊക്കെ ഒന്ന് കണ്ട് ഒന്ന് എൻജോയ് ചെയ്തിട്ടാണ് നിൽക്കുക. അപ്പോൾ ഞങ്ങൾ കാണിച്ചു തരട്ടെ. കണ്ടോ കണ്ണത്താ ദൂരത്ത് കണ്ടോ പരന്ന് കിടക്കുന്നുണ്ടോ വയല്. ഓക്കെ, അപ്പം ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ നടന്നേച്ചു വരാം കേട്ടോ. ആകാശം ഇരുണ്ട് മൂടിയിട്ടുണ്ട്, എങ്കിലും മഴയൊന്നുമില്ല കേട്ടോ. തെളിഞ്ഞ കാലാവസ്ഥയാണ്. ആ കൊക്കിനെ പറത്തി വിട്ടപ്പോൾ സന്തോഷമായില്ലേ? മനസ്സിന് കിട്ടുന്ന ഒരു എന്താ പറയുക ഒരു സന്തോഷം, അത് വന്ന് തന്നെ കണ്ട് അനുഭവിക്കണം. എന്നാലേ പറഞ്ഞുതരാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, കാണിച്ചു തരുന്നതിനൊരു പരിധിയുണ്ട്. പക്ഷെ നിങ്ങൾ വന്ന് ഈ ഒരു ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. എന്നാലേ നിങ്ങൾക്ക് ആ ഒരു ഇത് മനസ്സിലാവും. അല്ലെങ്കിൽ നിങ്ങൾ ഓർക്കുക ഇവരിതെന്താ ഈ പറയണേ, ഇതിന് മാത്രം എന്താ ഉള്ളത്, ഒരു വയലുണ്ട്, നല്ല തെളിഞ്ഞു കിടക്കുന്നൊരു സ്ഥലമൊക്കെ ഉണ്ട്. ഇത് കൂടുതൽ എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷേ ഈ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെങ്കിൽ നിങ്ങളിങ്ങനെ വന്ന് നിൽക്കണം. ഈ കാറ്റത്ത് ഈ നെല്ലിൻ്റെ മണവും എല്ലാം അടിച്ച് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു സുഖം മനസ്സിലാവും. നല്ല രസമുണ്ട്. ഇവിടെ ഇരിക്കാൻ തോന്നൂല്ലേ? പോവാ. അപ്പോൾ അതാ ചേട്ടായി കട്ട പോസ്റ്റ് അടിച്ചിരിക്കുക കേട്ടോ വണ്ടിയിൽ. കണ്ടോ, ചേട്ടായി കട്ട പോസ്റ്റായിട്ട് അവിടെ നിൽക്കുക. ചേട്ടായി ഇതെന്നും കാണുന്നതായോണ്ടേ. അതെ, നമ്മൾ ഉപദ്രവമൊന്നും ഉണ്ടാക്കുന്നില്ല. നമ്മൾ വരുമ്പത്തോടെ നടന്നു പോകണല്ലേ ഉള്ളൂ. ചേട്ടായി ദിവസവും കാണുന്നതാണല്ലോ പുൽപ്പള്ളി, ഇവരുടെ നാടല്ലേ. ഇവർക്ക് ഇതിലൊന്നും പ്രത്യേകിച്ച് വലിയ ഒരു പുതുമയൊന്നുമില്ല. അതെ, അവർക്ക് നെൽകൃഷിയൊക്കെ ഉള്ളതായിരുന്നു വീട്ടിൽ. ഞാൻ കുക്കിനെ ഫോളോ ചെയ്ത് നോക്കിയത് ചീറ്റിപ്പോയി. വേണ്ടോ എന്ത് ഭംഗിയാ നോക്കി.
ഞങ്ങളുടെ ഒരു തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസത്തെ എല്ലാ സ്ട്രെസ്സും സ്ട്രഗിൾസും മറന്ന് പുതിയൊരാഴ്ച ആരംഭിക്കുന്നത് ഇങ്ങനത്തെ ഒരു യാത്രയിലൂടെയാണ്. അപ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, ഒന്നും പൈസ കൊടുത്താൽ കിട്ടുന്നതല്ല. സൂര്യൻ അസ്തമിക്കാറായി, ഞങ്ങൾ മെല്ലെ വീട് പിടിക്കട്ടെ. വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര വളരെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. ചെറിയ യാത്രയായിരുന്നു, പക്ഷെ ഭയങ്കരമായിട്ട് നല്ല രസമായിരുന്നു. പുതിയ കാര്യമല്ല എക്സ്പീരിയൻസ് ചെയ്ത് വള്ളത്തിൽ കയറിയത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. തുഴഞ്ഞത് നല്ല പേടിയായിട്ടോ, ഞാൻ ഇളക്കില്ല കേട്ടോ, ബാബുച്ചേട്ടൻ ഇളക്കിയത്. പിന്നെ എനിക്ക് വള്ളം തുഴയാൻ അവസരം തന്നു. ഭയങ്കര അതെ, ചേട്ടൻ കാരണം നമുക്കതെല്ലാം സാധിച്ചു. എന്റെ ജീവിതത്തിൽ വലിയ ആഗ്രഹമായിരുന്നു. അപ്പൊ അത് നടന്നു. അങ്ങനെ ഞങ്ങൾ ഈ വയൽ കണ്ടപ്പോൾ ഞങ്ങൾ ഇവിടെ കുറച്ചു നേരം ഒന്ന് ചാടി ഇറങ്ങി ഇവിടെ കുറച്ചു നേരം സമയം സ്പെൻഡ് ചെയ്തു. പക്ഷെ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല കേട്ടോ, ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ തോന്നി. ഇവിടെ ഇരിക്കുമ്പോ ആണോ, ഇവിടെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ വേറൊരു കാര്യം എന്താണെന്നറിയോ, ഇവിടെ ഇരുന്നിട്ട് നമ്മൾ ഒരു 5 മിനിറ്റ് സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരുന്ന് കഴിയുമ്പോൾ നമ്മൾ അനങ്ങരുത്, നമ്മൾ എവിടെയെങ്കിലും വന്ന് ഇരിക്കണം. അപ്പോൾ ഈ കിളികളൊക്കെ മെല്ലെ പറന്ന് വന്നിട്ട് ഇവിടുന്ന് ഈ കതിര് കൊത്തി തിന്നാൻ വേണ്ടി വരും. അപ്പോൾ അത് കാണാൻ നല്ല രസമാണ്. പക്ഷെ അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, ഞങ്ങളങ്ങനെ കുറച്ച് ദൂരെയാണ്, നമുക്ക് മൊബൈൽ ക്യാമറയിൽ ഷൂട്ട് ചെയ്യാൻ കിട്ടൂല, കാണാനുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അത് എടുത്തില്ല. അപ്പോൾ അങ്ങനെ ഇന്നത്തെ മനോഹരമായ ഒരു സായാഹ്നം അല്ലേ, ശരിക്കും തിങ്കൾ മുതൽ വെള്ളി വരെ അല്ലെ ശനി വരെയുള്ള എല്ലാ സ്ട്രെസ്സും അങ്ങ് മാറുന്നത് ഇങ്ങനത്തെ ഒരു ട്രിപ്പിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് ഭയങ്കര ഒരു എൻജോയ്മെന്റ് വരുന്നുണ്ട് ഈ യാത്ര. ഞങ്ങൾ എത്ര ഇന്ന് ശരിക്കും ഞങ്ങൾ വരാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ലായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾ മെനക്കെട്ട് ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങിയത് തന്നെ. ഇന്ന് പോകണം, ഇന്ന് വീഡിയോ എടുക്കണം എന്ന് തന്നെ വിചാരിച്ച് ഇറങ്ങിയതാണ്. കാരണം ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, എന്താ വീഡിയോ ഇടാത്തെ. അപ്പം ഏതായാലും കുറച്ചു നേരമാണെങ്കിലും നല്ല അടിച്ചു പൊളിച്ചു. ഇനിയിപ്പോൾ സന്ധ്യ ആവാൻ തുടങ്ങി. പുൽപ്പള്ളി ഏരിയയാണ്, ആന ഇറങ്ങുന്ന സ്ഥലമൊക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പം ഒരുപാട് നേരം ഭയങ്കര ധൈര്യമായതുകൊണ്ട് വേഗം പോവാന്ന് പറയുന്നുണ്ട്. അങ്ങനൊന്നും ഇല്ല, എന്നാലും കാട്ടാനേക്കാണല്ലോ. അതെ, കാട്ടാനാണ് ഇപ്പൊ ഭയങ്കര ധൈര്യം. അപ്പോ സന്ധ്യക്ക് പിന്നെ ഞങ്ങള് പോവാണ്. പുൽപ്പള്ളി കിടക്കണം. അതെ, പുൽപ്പള്ളി വിട്ടു പോണം. മെയിൻ റോഡാണ്, ഈ പറയുന്ന പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ പൊതുവെ പറയുമ്പോൾ ഒരു പേടി, അപ്പൊ അതിന്റെ ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിട്ട് ഞങ്ങള് പോവാണ്. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനൊക്കെ ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, അതൊക്കെ ചെയ്യുക. എന്നിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. ഞങ്ങളുടെ കരോൾ സോങ്ങിന് സപ്പോർട്ട് ചെയ്തതിനൊക്കെ ഒത്തിരി നന്ദി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.